പെട്ടെന്നുണ്ടാകുന്ന ചുമ നിമിഷങ്ങൾ കൊണ്ട് മാറാനൊരു ഒറ്റമൂലി. മഴക്കാലത്ത് പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരസുഖമാണ് ചുമ. പൊതുവെ ചുമ വന്നാൽ നമ്മൾ കഫ് സിറപ്പുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നേരെ ആശുപത്രിയിലേക്ക് പോവുകയോ ആണ് ചെയ്യാറ്. ചുമ മാറാനുള്ള ചില ഒറ്റമൂലികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. തുളസി ചുമ മാറാനുള്ള നല്ല ഒന്നാന്തരം മാർഗമാണ്. 1 കപ്പ് വെള്ളത്തിൽ കുറച്ച് തുളസി ഇലകളും 1 കഷ്ണം ഇഞ്ചിയും പൊടിച്ച കുരുമുളകും ഇട്ട് തിളപ്പിക്കുക. ഇത് ഊറ്റിയെടുത്തു കുടിക്കാം. ദിവസം 2 നേരം ഇത് കുടിക്കുന്നത് ചുമക്ക് ശമനം നൽകും. അതുപോലെ അല്പം തേനും നാരങ്ങാനീരും കഴിച്ചാൽ മാത്രം മതി. കൽക്കണ്ടവും കുരുമുളക് പൊടിയും പൊടിച്ച് മിശ്രിതപ്പെടുത്തിയത് 1 സ്പൂൺ വീതം കഴിക്കുന്നത് ചുമയുടെ ആധിക്യം കുറയ്ക്കും. 1 നുള്ള് അയമോദകമെടുത്ത് അല്പം ഉപ്പും ഗ്രാമ്പുവും ചേർത്ത് ചവച്ച് തിന്നാൽ സാധാരണ ചുമക്ക് ആശ്വാസം കിട്ടും. തുളസിയില, കുരുമുളക് ഇവ ചതച്ചു തേനിൽ ചാലിച്ച് നൽകിയാൽ കുട്ടികളിലെ ചുമ മാറും. ചെറിയ ഉള്ളി, കൽക്കണ്ടം എന്നിവ ചേർത്ത് ചതച്ച് അതിൻ്റെ നീര് കുടിച്ചാൽ ചുമ കുറയും. സവാള ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞ ജ്യൂസിൽ ചെറുനാരങ്ങാ നീര് ചേർത്ത് തിളപ്പിക്കുക. തീയിൽ നിന്നും മാറ്റിവെച്ച ശേഷം ഇതിൽ തേൻ ചേർത്ത് കുടിക്കാം. ഉപ്പുവെള്ളത്തിൽ വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി എന്നിവ കലർത്തി കുടിക്കുന്നതും ചുമയ്ക്ക് ആശ്വാസം നൽകും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഹെൽത്ത് ആൻഡ് ഗ്ലോ.